അച്ഛാ, അനു ഫാദേഴ്സ് ഡേക്ക് കോളേജിൽ അവതരിപ്പിക്കാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കൊള്ളാലോ. എന്റെ മോൾ എപ്പോഴാ കവിത എഴുത്തൊക്കെ തുടങ്ങിയത്? അത് കവിതയൊന്നും അല്ലച്ചാ, ഫ്രണ്ട്സ് നിർബന്ധിച്ചപ്പോ വെറുതെ കുത്തി. അത് ശരിയാവില്ല, അത് ശരിയാവില്ല. ആ കവിത എന്തായാലും ചൊല്ലണം. ചൊല്ലാതെ ആരും ഇവിടുന്ന് പോകുന്നു പ്രശ്നം ഉദിക്കുന്നില്ല. ഞാൻ ചേച്ചി കാണാതെ എടുത്ത് വായിച്ചു നോക്കിയതാ. അപ്പൊ എന്തായാലും ചൊല്ലണം. അച്ഛാ, ഇടയ്ക്കിടയ്ക്ക് ഒരു വരി മൂളുന്നത് കേക്കാം. ഞാൻ കേട്ടതാ, നല്ല വരികളാ അച്ഛാ. ആദ്യം ഈ ഫാദർ ഒന്ന് കേൾക്കട്ടെ, എന്നിട്ട് മതി ഫാദേഴ്സ് ഡേക്ക്. അത് മതി, അത് മതി. എന്നാലും പാടി കേൾപ്പിച്ചാ. അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റും. അച്ഛന്റെ മുത്തല്ലേ, അച്ഛന്റെ മുത്ത് കവിത ചൊല്ലും. പ്രാക്ടീസ് ചെയ്തിട്ടൊന്നുമില്ല. കോളേജിൽ എന്തായാലും പാടണം, പക്ഷെ അതിനു മുമ്പ് ഇവിടെ പാടണം. ഞങ്ങൾ ആദ്യം കേൾക്കട്ടെ. അത് വേണം. അത് വേണ്ട, ആദ്യം ഇവിടെ പാട്. ഫാദേഴ്സ് ഡേ അനുപമ മോളുടെ ആദ്യത്തെ കവിത അച്ഛന്റെ മുമ്പിലാണ് ചൊല്ലേണ്ടത്. അതിലൊരു മാറ്റമില്ല. ഇല്ല, അത് നിന്നെ വിടില്ല. ചേച്ചി അധികം ഡിമാൻഡ് കാണിക്കാതെ അങ്ങ് പാട് ചേച്ചി. കവിത പാടാതെ മോള് ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല, ഞങ്ങൾ വിടില്ല. വേഗം പാടിക്കോ, പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. നമുക്ക് എല്ലാവർക്കും അനുമോൾ ഓൺ ദി സ്റ്റേജ്. തുടങ്ങിക്കോ. സ്നേഹത്തിൻ തേൻകിണ്ണം ഉള്ളിലൊളിപ്പിച്ച വാത്സല്യത്താരാട്ടാണെന്റെ അച്ഛൻ. സ്നേഹത്തിൻ തേൻകിണ്ണം ഉള്ളിലൊളിപ്പിച്ച വാത്സല്യത്താരാട്ടാണെന്റെ അച്ഛൻ. കൈ പിടിച്ചെന്നും കൂടെ നടക്കും കാവൽ വിളക്കായി കൂട്ടിനിരിക്കും. സ്നേഹത്തണലായി നോവിൽ മരുന്നായി എന്നുമെൻ പ്രാണനിൽ എൻ്റെ അച്ഛൻ. ഉള്ളിൽ ചുമന്നില്ല എങ്കിലും എന്നിലെ ഉള്ളമറിഞ്ഞൊരു കൂട്ടുകാരൻ. ഉള്ളിൽ ചുമന്നില്ല എങ്കിലും എന്നിലെ ഉള്ളമറിഞ്ഞൊരു കൂട്ടുകാരൻ. കണ്ണീരിൽ പോലും മഴവില്ലു വിരിക്കും സ്നേഹത്തിൻ തൂവലാണെന്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ. സ്നേഹത്തിൻ തേൻകിണ്ണം ഉള്ളിലൊളിപ്പിച്ച വാത്സല്യത്താരാട്ടാണെന്റെ അച്ഛൻ. പോയൊരു ജന്മത്തിൻ ഭാഗ്യമാണോ ഞാൻ ചെയ്ത കർമ്മത്തിൻ പുണ്യമാണോ? പോയൊരു ജന്മത്തിൻ ഭാഗ്യമാണോ ഞാൻ ചെയ്ത കർമ്മത്തിൻ പുണ്യമാണോ? അച്ഛൻ്റെ നെഞ്ചിലെ ചൂടേറ്റുറങ്ങുവാൻ വീണ്ടും ആ കുഞ്ഞായി ഞാൻ മാറിയെങ്കിൽ, ഞാൻ മാറിയെങ്കിൽ.